ഹലോ, ഞാൻ സമീർ, സ്ഥലം കാടാച്ചിറയാണ്. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു വീടെടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിലൂടെ നമ്മളൊരു നല്ലൊരു ടീമിനെ എന്താ പറയുക, എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു ഒരു വീടെടുക്കുമ്പോൾ എന്തൊക്കെയാണ് വേണ്ടത്. സ്പെഷ്യലി എല്ലാവരും ടോട്ടലി നോക്കുന്നത് കിച്ചൺ ഐറ്റംസൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ അവസാനം നല്ലൊരു ടീമിനെ കണ്ടെത്തി. കണ്ണൂരിലുള്ള കിച്ചൺ കോൺസെപ്റ്റ്സ് ആൻഡ് ഡെക്കോർസ്. ഫസ്റ്റ് അവരുമായി അടുത്ത് ഞങ്ങൾക്ക് എന്താ പറയുക, ഒരു ടച്ചിങ് ഇല്ലായിരുന്നു. പിന്നെ അവരുടെ പ്രത്യേകിച്ച് മിസ്റ്റർ വിനീത് ആൻഡ് സജിൻ, ഈ ടീംസ് ഞങ്ങൾക്ക് വന്ന് എന്തൊക്കെ വേണ്ടത് എല്ലാ അഡ്വൈസും തന്നു. പിന്നെ ഞങ്ങൾ തന്നെ അവർ എന്താ പറയുക, ഒരു പ്രത്യേക ഒരു പ്രചോദനമാണ്. നിങ്ങൾക്കിപ്പോൾ ആര് നോക്കുകയാണെങ്കിലും, ഈ എസ്പെഷ്യലി വർക്കിൻ്റെ ഏത് മേഖല നോക്കുകയാണെങ്കിലും ഞങ്ങൾക്ക് നല്ലൊരു ഹാപ്പിനെസ്സാണ് കിട്ടിയത്. ആക്ച്വലി കസ്റ്റമേഴ്സാണ് ആരാണ് ജോലി ഏൽപ്പിക്കുന്നത് അവരെ കോൺടാക്റ്റ് ചെയ്യുക. എന്നാൽ നേരെ തിരിച്ചുള്ളൊരു നല്ലൊരു അനുഭവമാണ് വിനീതും ഈ സജ്ജനും ഞങ്ങൾക്ക് തന്നത്. അപ്പോൾ അവർക്ക് ആക്ച്വലി പേയ്മെൻറ്റിൻ്റെ ബേസ് ആയാലും ഈ സർവീസിൻ്റെ ബേസ് ആയാലും എല്ലാം ഞങ്ങൾക്ക് തന്നത് നല്ലൊരു ഫീഡ്ബാക്കാണ്. അത് ശരിക്ക് പ്രത്യേകിച്ച് മിസ്റ്റർ വിനീത് ഒരു സ്പെഷ്യൽ താങ്ക്സ് ഉണ്ട്. ഇതുവരെ തന്ന എല്ലാ ഒരു സപ്പോർട്ടിനും നല്ലൊരു 100% ഒരു ഹാപ്പിനെസ്സാണ് എനിക്ക് അവരിൽ നിന്ന്. Kitchens Koncepts Dekors, National Highway, Pallikunnu, opposite Sripuram School, Kannur.